ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ടേസ്റ്റി കറി. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്ന ഏത്തപ്പഴം വെച്ചിട്ടുള്ള ഒരു കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്നാക്സാണ്. അതിനായിട്ട് ഞാൻ 2 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞിട്ട് ഞാൻ വളരെ നൈസായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ 2 അറ്റം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ടാണ് നൈസായിട്ട് മുറിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നൈസായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ തവ ചൂടാക്കിയിട്ട് 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തായിരുന്നു. എന്നിട്ടത് ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചു. രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ബ്രൗൺ ഷെയ്ഡാകുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്ത് വാങ്ങാവുന്നതാണ്. അങ്ങനെ ഞാനെല്ലാം ആ രീതിയിൽ തന്നെ ചെയ്തെടുത്തിരുന്നു. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഏത്തപ്പഴത്തിന് നമുക്ക് ഒരു കോട്ടിംഗ് കൊടുക്കണം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 2.5 സ്പൂണ് പൊടിച്ച പഞ്ചസാരയും 1/2 ടീസ്പൂണ് സിനമൺ പൗഡറുമാണ് എടുത്തിരിക്കുന്നത്. അത് പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ചെയ്തിരിക്കുന്ന ഏത്തപ്പഴം ഞാൻ ആ പൊടിച്ച പഞ്ചസാര സിനമൺ മിക്സറിലിട്ട് നന്നായിട്ട് കവർ ചെയ്ത് എടുക്കുന്നുണ്ട്. ഈ കോമ്പിനേഷൻ്റെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് നിങ്ങൾ ഉണ്ടാക്കി തന്നെ കഴിച്ചു നോക്കണം. ഓക്കെ, അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അതുപോലെ വലിയവർക്കും ഇത് കഴിക്കാവുന്നതാണ്. പിന്നീട് ഞാൻ ഒരു ബട്ടർസ്കോച്ചിൻ്റെ സോസ് കൂടെ ഞാൻ അതിന് പുറത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണേൽ ഇത് വേണേൽ ഡിപ്പായിട്ട് വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ബട്ടർസ്കോച്ച് സോസിന് പകരം തേൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ശർക്കരപ്പാനി ഉപയോഗിക്കാം. ബട്ടർസ്കോച്ചിൻ്റെ സോസ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയണമെങ്കിൽ ഞാൻ അതിൻ്റെ ഉണ്ടാക്കുന്ന ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പായസ പുഡിങ്ങിനകത്ത് ഞാനത് ഉണ്ടാക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. വീഡിയോ കണ്ടുവല്ലോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, താങ്ക് യു.